بسم الله الرحمن الرحيم الصلاة والسلام على أشرف رسول الله وعلى آله الطاهرين رب اشرح لي صدري ويسر لي أمري واهلل عقدة من لساني يفقهوا قولي سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم ആദരണീയരായ സാധാതുക്കളെ, പണ്ഡിതന്മാരെ, ഈ പ്രദേശത്ത് സമസ്ത കേരള ജനങ്ങളുടെ ഒരു ആദർശ വിശദീകരണ സമ്മേളനം സംഘടിച്ചപ്പോൾ വളരെ ആവേശപൂർവം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ബഹുമാന്യരായ രക്ഷിതാക്കളെ, യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സമസ്ത കേരള ജമിയത്തുലമയുടെ ആദരണീയരായ ഒട്ടേറെ നേതാക്കൾ, ഹ്രസ്വമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നൽകിക്കൊണ്ടുള്ള പ്രഭാഷണം ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനി എനിക്കും ശേഷം ബഹുമാനായ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന നാസർഫൈസി കൂടത്തായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ഇവിടെ സന്നിഹിതനുമാണ്. ഏതായാലും മംഗലാപുരത്തിനടുത്ത് ഒരു ശാഖാ കമ്മിറ്റി നമ്മുടെ സംഘടനയ്ക്ക് അത്രയൊന്നും സജീവമായി പ്രവർത്തിക്കാത്ത ഒരു പ്രദേശമാണ് എന്ന രീതിയിൽ ഞങ്ങളൊക്കെ അറിയുന്ന ഇവിടെ എങ്ങനെ ചെറിയൊരു സമ്മേളനം സംഘടിപ്പിച്ചപ്പോഴേക്ക് ഈ പ്രദേശം മുഴുവൻ സമസ്ത കേരള ജമിയത്തുലമാർ പൂർണ്ണമായി കീഴടക്കിയിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഇത്രയും വലിയ ഒരു ജനാവലി ഒരുമിച്ച് കൂടിയത് ഈ പ്രസ്ഥാനത്തിന് ഈ നാട്ടുകാർ നൽകുന്ന അംഗീകാരവും വിശ്വാസവും അതിനപ്പുറം വളരെ കാലങ്ങളായി അവരെല്ലാം അവരുടെ മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്ന ഒരു പരിശുദ്ധമായ പവിത്രമായ സംഘടനയാണ് സമസ്ത കേരള ജമിയത്തുലമൈ എന്ന് നമ്മളൊക്കെ ബോധ്യപ്പെടുത്തി തരുന്ന വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണിത്. അള്ളാഹു ആ അർത്ഥത്തിൽ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനവും അത്താണിയുമായിട്ടുള്ള ഈ മഹിതമായ പ്രസ്ഥാനം കഴിഞ്ഞ 8.5 കാലങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് വിഭാവന ചെയ്യുന്ന ആദർശങ്ങളും വിശ്വാസ പ്രമാണങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മഹിതമായ ഒരു സാഹചര്യം നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി മാലിക് ബിൻ ദിനാറും സംഘവും ഇസ്ലാമിക പ്രബോധനവുമായി കടന്നുവന്ന കാലം മുതൽ തന്നെ ഈ ദക്ഷിണ കന്നഡ പ്രദേശങ്ങളിലൊക്കെ ആ സംഘാംഗങ്ങളിൽപ്പെട്ട പ്രമുഖരായ പണ്ഡിതന്മാർ സ്വഹാബി വലിയർ തന്നെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി ഈ പ്രദേശങ്ങളിലെത്തിയിരുന്നു എന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. മംഗലാപുരത്തെ ആദ്യത്തെ കാളിയായി ചരിത്രം രേഖപ്പെടുത്തുന്ന മൂസ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ ഇവിടെയുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വളരെ ചിട്ടയായ രീതിയിൽ നേതൃത്വം കൊടുക്കുകയും ഈ പ്രദേശങ്ങളിൽ നിരവധി പള്ളികൾ നിർമ്മിക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുകയും അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ ദീൻ പഠിപ്പിച്ച രീതിയിൽ തന്നെ അതിന്റെ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ആവശ്യമായ ഒരു ചുറ്റുപാട് ഈ മംഗലാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നൂറ്റാണ്ടുകളായി നിലനിർത്തി പോന്നിരുന്നു എന്ന് പൂർവ്വകാല ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. ആ പാരമ്പര്യം കടന്നു വരുമ്പോഴാണ്
ആ പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഈ പ്രദേശത്തെ മുസ്ലിം സമൂഹം തലമുറകൾ മാറി മാറി വന്നപ്പോഴും പണ്ഡിതന്മാരുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി മാത്രം ജീവിക്കുന്ന വളരെ അഭിമാനകരമായ ഒരു ചുറ്റുപാട് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായത്. അന്നൊക്കെ ഇവിടുത്തെ പൂർവികരായ ആളുകൾ പള്ളികൾ നിർമ്മിച്ചിരുന്നു. ആ പള്ളിയിൽ വിശുദ്ധമായ ദീൻ പഠിക്കാൻ വേണ്ടി ദർസ് സംവിധാനങ്ങൾ രൂപപ്പെടുത്തി ഒട്ടേറെ പണ്ഡിതന്മാരെ വളർത്തെടുക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ പരമ്പരാഗതമായ ദർസ് സംവിധാനത്തിലൂടെ ദീനീ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കർണാടകയിൽ നിന്നും ഉള്ള ആദർശ പ്രഭാഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ സാഹിബ്. അതുപോലെ അടുത്തത് വിഘടിതരുടെ പേടി സ്വപ്നം നാസർ ഫൈസി കൂടത്തായി ഇൻഷാല്ലാ. അതുപോലെ ഇന്ന് രാത്രി നിലാമുറ്റം മക്കാമിൽ നിന്നുള്ള പ്രഭാഷണം വരാനുണ്ട്. മൂരിയാട് ഉസ്താദിന്റെ ഒക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. എല്ലാവരും കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാളെ കാസർഗോഡിന്റെയും കർണാടകയും ബോർഡറായ ബാക്രബയൽ എന്ന സ്ഥലത്ത് നിന്നും സംവാദത്തിൽ നിന്നും ഒളിച്ചോടിയ വിഘടിതർ അവർക്ക് താക്കീതായിക്കൊണ്ട് സമസ്തയുടെ ആദർശ സമ്മേളനമുണ്ട്. പ്രമുഖരായ പണ്ഡിതന്മാർ പങ്കെടുക്കുന്നു. കൂടാതെ നസർ ഫൈസി, അബ്ദുൽ ഖാദർ ഖാസി, മുഹമ്മദ് രാമന്തളി, സയ്യിദ് ബദറുദ്ദീൻ തങ്ങൾ, സയ്യിദ് ഇബ്രാഹിം ബാദ്ഷാ തങ്ങൾ, ഹുസൈൻ ബാലവി തങ്ങൾ, സയ്യിദ് ഹാജി തങ്ങൾ, അക്ബർ സായദി ഇരട്ടി, അബ്ദുൽ നാസർ സക്കാഫി വയനാട്, ജുനൈദ് സായദി കൂത്തുപറമ്പ്, അബ്ദുൽ അസീസ് സക്കാഫി, താഹിർ സക്കാഫി, ജലീൽ സക്കാഫി, താജുദ്ദീൻ ദാരിമി, ഇബ്രാഹിം ഫൈസി, അങ്ങനെ സക്കാഫിമാരുടെ സംഘം തന്നെ എന്ന് പറഞ്ഞാൽ തീരാത്ത അത്രയും സംഘം നാളെ ഇൻഷാല്ലാ ലൈവ് ഉണ്ടായിരിക്കും. ഇന്ത്യൻ സമയം 4:30 ശേഷം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ലൈവ് എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട എന്നെ, നമ്മുടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ അഡ്മിനും കൂടിയ എന്നെ റസാഖ് പത്തൂരവറുകളാണ് നമുക്കിപ്പോൾ ലൈവ് എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇൻഷാല്ലാ അതുപോലെ ഇന്ന് രാത്രി ആത്മീയ മജ്ലിസ് ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ ബാലവി തങ്ങളുടെ നേതൃത്വത്തിൽ ജക്കർ ദുവ സ്വലാത്ത് മജ്ലിസ് ഉണ്ടായിരിക്കും. ഏതായാലും ലൈവ് ടീം എത്തിയിട്ടുണ്ട് മൈക്ക് റിലീസ്. അസ്സലാമു അലൈക്കും. അപ്പോഴാണ് അക്കാലം അത്രയും മുസ്ലിം സമൂഹത്തിനിടയിൽ കേട്ട് കേൾവിയില്ലാത്ത വിധത്തിലുള്ള ദീനിന്റെ പേരിൽ പുതിയ പുതിയ ചില കക്ഷികളും ആശയങ്ങളും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നപ്പോ സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം മഹാനായ സയ്യിദ് വരക്കൽ മുല്ലപ്പോയത്തങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും അതിനു കീഴിൽ ആ പണ്ഡിതന്മാരുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ജീവിക്കുന്ന ഒരു ചുറ്റുപാട് നമ്മുടെ മലബാർ പ്രദേശങ്ങളിൽ ഓണ ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായി. മലബാർ എന്ന് ഇന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ തൃശൂർ ജില്ല മുതൽ ഒരുപക്ഷെ കാസർഗോഡ് ജില്ല വരെ എത്തി നിൽക്കുന്ന ഒരു പരിധിയാണ് ഇന്ന് കാണുന്നതെങ്കിൽ അന്നത്തെ മലബാർ എന്ന് പറയുന്നത്, ചരിത്രം വിശേഷിപ്പിക്കുന്നത് മലബാർ എന്ന് പറയുന്നത് ഇന്നത്തെ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവ മണപ്പുറം മുതൽ ഈ ദക്ഷിണ കന്നഡ ജില്ലക്കപ്പുറം ഉടുപ്പി ജില്ലയോളം എത്തുന്ന ദീർഘമായ ഒരു പ്രദേശമാണ് മലബാർ എന്ന് ഈ ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ആ പ്രദേശത്തെ ഇസ്ലാമികമായ കാര്യങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കാനും നേതൃത്വം കൊടുക്കാനും ദീനിന്റെ കാര്യങ്ങളിൽ എന്തഭിപ്രായ വ്യത്യാസങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടാലും അവിടെയെല്ലാം തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് അന്തിമമായ തീർപ്പ് കൽപ്പിക്കാൻ മാത്രം യോഗ്യരായ പണ്ഡിതന്മാരായി സമസ്ത കേരള ജമിയത്തുലമ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് ദീർഘമായി മുന്നോട്ട് പോകുന്ന വളരെ അഭിമാനകരമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഈ സമസ്ത കേരള ജമിയത്തുലമയെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ധാരാളം മതസംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മതസംഘടനകളുടെ ചില അലയോലികളൊക്കെ ഈ ദക്ഷിണ കന്നഡ ജില്ലയിലും കർണാടകയിലെ ചില പ്രദേശങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കും. വിദായി പ്രസ്ഥാനങ്ങളും തീവ്രവാദ സംഘടനകളും വിഘടന സംഘടനകളും മറ്റു പല സംഘടനകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് വാദിക്കുന്നവരാണ്.
ഞങ്ങൾ പറയുന്ന ആ ആശയത്തിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ വിശുദ്ധമായ സ്വർഗത്തിലെത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്ന് വാദിക്കാനും അവകാശപ്പെടാനും ദാർഢ്യം കാണിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ മതസംഘടനകളെ ഓരോന്നോരോന്ന് പേരെടുത്ത് വിമർശിക്കാനോ വിശകലനം ചെയ്യാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മുടെയൊക്കെ സാധാരണ ബുദ്ധി കൊണ്ട് അന്വേഷിച്ചാലും പരിശോധിച്ചാലും കണ്ടെത്താൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം അത് എത്ര പതിറ്റാണ്ട് കാലം പിന്നിട്ടിരിക്കുന്നു? 86 വർഷം പിന്നിട്ടിരിക്കുന്നു. ദീർഘമായ 86 വർഷക്കാലത്തിനിടയിൽ സമസ്ത കേര ജമിയത്തുലമയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം സത്യസന്ധമായി ദീൻ കൈകാര്യം ചെയ്യപ്പെട്ടു പോകുന്നു എന്നത് അതിന്റെ ചരിത്രം നിഷ്പക്ഷമായി പരിശോധിക്കുന്ന ആർക്കും കണ്ടെത്താൻ കഴിയുന്ന ഒരു സത്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എതിരാളികൾ സമസ്ത കേര ജമിയത്തുലമയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നായി പരിശോധിക്കാം. പക്ഷേ ഇന്ന് വരെ ദീനുമായി ബന്ധപ്പെടാത്ത, ദീനിന്റെ പ്രമാണങ്ങൾക്ക് നിരക്കാത്ത, ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ ഒരു ഫത്വ, ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം സമസ്ത കേര ജമിയത്തുലമ ഇക്കാലം അത്രയും മുസ്ലിം സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചു പ്രഖ്യാപിച്ചു എന്ന് എതിരാളികൾക്ക് പോലും തെളിയിക്കപ്പെടാൻ കഴിയാത്ത വിധം അത്രയും സത്യസന്ധമായിട്ടാണ് സമസ്ത കേര ജമിയത്തുലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ തോക്ക ഉസ്താദ് പറഞ്ഞു, ഞാൻ സത്യസന്ധമായി മാത്രം കൈകാര്യം ചെയ്യുന്ന, അത് പറയുന്ന ഒരു പാരമ്പര്യത്തിൽ ജനിച്ചവനും പറന്നവനും ഇനിയും അങ്ങനെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. അത് സമസ്ത കേര ജമിയത്തുലമയുടെ മുഷാവറംഗം കൂടിയായിട്ടുള്ള താക്ക അഹമ്മദ് ഹുസ്നിയാരാണ് പറഞ്ഞതെങ്കിൽ സമസ്ത കേര ജമിയത്തുലമയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്ന് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹാനായ കോയക്കുട്ടി ഉസ്താദ് മുതൽ ചെറുശ്ശേരി ഉസ്താദ് വരെയുള്ള ആ ദീർഘമായ പരമ്പരക്കിടയിൽ സമസ്ത കേര ജമിയത്തുലമയുടെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ മതപരമായ കാര്യത്തിലോ മറ്റോ കളവ് പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പണ്ഡിതനെക്കുറിച്ച് അദ്ദേഹം കളവ് പറയുന്നവനാണ് എന്ന് സമസ്ത കേര ജമിയത്തുലമയുടെ പണ്ഡിതന്മാർക്കെതിരെ എതിരാളികൾക്കിടയിൽ പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം വിശുദ്ധിയും സത്യസന്ധതയും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ്. എന്നാൽ ചില ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നത് അവർക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കളവ് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഉറക്കം വരില്ല എന്നുള്ളതാണ്. അങ്ങനെ ദീനിന്റെ പേരിലാണെങ്കിലും സ്വന്തം കാര്യത്തിലാണെങ്കിലും സംഘടനയുടെ പേരിലാണെങ്കിലും കളവ് പറഞ്ഞാൽ, കളവ് പറയാതിരുന്നാൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ചില ആളുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യസന്ധതയുടെയും വിശുദ്ധിയുടെയും പേരിൽ ഇന്നും ആർക്കു മുമ്പിലും അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കാവുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേര ജമിയത്തുലമ. ആ സമസ്ത കേര ജമിയത്തുലമയുടെ കടയിൽ എന്റെ പ്രിയപ്പെട്ട നിഷ്പക്ഷമതികളായ സഹോദരന്മാർ ആലോചിക്കണം. സമസ്ത കേര ജമിയത്തുലമയുടെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുക. ഈ 86 വർഷക്കാലത്തിനിടയിൽ ദീർഘമായ 8.5 പതിറ്റാണ്ട് കാലത്തിനിടയിൽ സമസ്ത കേര ജമിയത്തുലമ ഏതെങ്കിലും ഒരു പ്രഖ്യാപനം, ഒരു തീരുമാനം, മതപരമായ കാര്യത്തിനെടുത്തുള്ള ഒരു ഫത്വ, അത് 86 വർഷക്കാലത്തിനിടയിൽ സമസ്ത കേര ജമിയത്തുലമ പിൻവലിച്ചിട്ടുണ്ട്, അവർ ആ തീരുമാനം മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് നാലാംകിട രാഷ്ട്രീയക്കാരനെ പോലെ സംഘടനാപരമായ തീരുമാനങ്ങൾ മാറ്റിമറിക്കപ്പെടാനും നയപരമായ തീരുമാനങ്ങൾ തിരുത്തുവാനും ആദർശം തിരുത്തുവാനും പ്രഖ്യാപനങ്ങൾ പിൻവലിക്കാനും ഫത്വകൾ പിൻവലിക്കാനും സമസ്ത കേര ജമിയത്തിന് മുന്നോട്ട് വന്നു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല. എന്നാൽ സമസ്ത കേര ജമിയത്തിനുമേയല്ലാത്ത നമ്മുടെ സമൂഹത്തിൽ മതത്തിന്റെ പേരിൽ രംഗത്ത് വന്നിട്ടുള്ള ഏത് സംഘടനകളെയും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ ഓരോന്നോരോന്ന് പ്രത്യേകം പറയുന്നില്ല. സമസ്ത കേര ജമിയത്തിനുമേയല്ലാത്ത മതത്തിന്റെ പേരിൽ ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതാണ് സുന്നത്ത് ജമാഅത്ത് എന്നൊക്കെ വാദിച്ചുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേര ജമിയത്തിനുമേയല്ലാത്ത ഏത് സംഘടനയും, അത് വിദായി പ്രസ്ഥാനം എന്ന് വിളിക്കാം അല്ലെങ്കിൽ തീവ്രവാദ സംഘടന എന്ന് പറയാം, വിഘടിത സംഘടന എന്ന് പറയാം, കള്ളത്തൊരിക്കത്തുകാരെന്ന് പറയാം, വ്യാജത്തൊരിക്കത്തുകാരെന്ന് പറയാം, ഏത് പേര് വിളിക്കാം, സമസ്ത കേര ജമിയത്തിനുമേയല്ലാത്ത മതത്തിന്റെ ലേബലിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകൾ ഏതും, ആ സംഘടനകളെല്ലാം നിഷ്പക്ഷമായി നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം ആ സംഘടനയെല്ലാം രൂപീകരിക്കപ്പെടുന്ന കാലത്ത് എന്താദർശമാണോ ഈ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചിരുന്നത് അതിൽ നിന്നും ഏറെ വ്യത്യസ്തമോ വൈരുദ്ധ്യമായിട്ടുള്ള ആശയങ്ങളാണ്, നിലപാടുകളാണ് അവർ ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ സാധിക്കും. എന്താണ് ഇതിന്റെ കാരണം? ഇതിന്റെ കാരണമാണ് പരിശോധിക്കേണ്ടത്. സമസ്ത കേര ജമിയത്തുലമ ഈ ദീർഘമായ 8.5 പതിറ്റാണ്ട് കാലത്തിടയിൽ ഈ ഉമ്മത്തോട് സംസാരിച്ചത് പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടായിരുന്നു, ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടായിരുന്നു. എന്നാൽ മറ്റു സംഘടനകളെല്ലാം സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചത് സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും സാമ്പത്തിക രാഷ്ട്രീയമായ അധികാര താൽപര്യങ്ങൾക്ക് വേണ്ടി മതത്തിന്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
തങ്ങളുടെ നിശ്ചിത്തമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ ദുരുപയോഗം ചെയ്തു എന്ന് കണ്ടെത്താൻ സാധിക്കും. ഈ വേർതിരിവാണ് സമസ്ത കേരള ജമിയത്തുലമയെയും മറ്റു സംഘടനകളെയും നമ്മുടെ സമൂഹത്തിൽ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതികൾ. ഒരു ദീനി പ്രവർത്തന മേഖലയിൽ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നിടത്ത് ആ സത്യസന്ധത അത് പ്രാമാണികമായിട്ട് കൈകാര്യം ചെയ്യപ്പെട്ട് പോന്നോ ഇല്ലയോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. വിശുദ്ധ ഖുർആൻ പറയുന്നിടത്ത്, വിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത്, ദീനിന്റെ അനുബന്ധമായ പ്രമാണങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നിടത്ത് അത് ദീനിന്റെ ആ സത്യസന്ധത നിലനിർത്തിക്കൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ഉമ്മത്തിന് മുമ്പിൽ വിശദീകരിച്ചു കൊടുക്കാൻ ആര് മുന്നോട്ട് വന്നു എന്നതാണ് പ്രധാനം. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മറ്റു പല മതസംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിൽ എന്ത് പ്രസംഗിച്ചു, എന്ത് പ്രചരിപ്പിച്ചു, എന്ത് എഴുതി വെച്ചു, അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒരിക്കലും അവരൊരു പക്ഷേ ഭാവിയിൽ അങ്ങനെ പറയുമെന്ന് പോലും സങ്കല്പിക്കപ്പെടാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും സമൂഹത്തിലും ചുറ്റുപാടിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇവിടെ പരമ്പരാഗതമായ ആദരണീയ സാദാത്തുക്കളും പണ്ഡിതന്മാരും ഒക്കെ ഇരിക്കുന്ന വേദിയ, ബിദഅി പ്രസ്ഥാനക്കാർ, മുജാഹിദ് പ്രസ്ഥാനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നപ്പോ അവരിവിടെ നൂറ്റാണ്ടുകളായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ മുസ്ലിം ലോകം ആചരിച്ച് അനുഷ്ഠിച്ചു വന്നിരുന്ന ഒരുപാട് നന്മകളെയും സുഹൃത്തുക്കളെയും എല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ഇതൊന്നും ദീനുമായി ബന്ധപ്പെട്ടതല്ല, അതെല്ലാം അന്ധവിശ്വാസമാണ്, ജീർണതയാണ്, ശിർക്കാണ്, മുസ്ലിം സമൂഹത്തെ അപകടത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ശുദ്ധമായ തൗഹീദിന്റെ പ്രചാരകരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ബിദഅി പ്രസ്ഥാനക്കാർ കടന്നു വന്നു, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിക്കാരോ കടന്നു വന്നു. ആ സംഘടനകൾക്കിടയിലൊക്കെ അതേ വിഷയങ്ങൾ തന്നെ പരസ്പരം ആശയപരമായ അഭിപ്രായ വ്യത്യാസവും ഭിന്നതയും വിഭാഗീയതയും ഉണ്ടായി. മുജാഹിദ് പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത് അഞ്ചും ആറും ഗ്രൂപ്പുകളായി തരംതിരിഞ്ഞു പോയിരിക്കുന്നു. അഞ്ചും ആറും ഗ്രൂപ്പുകളായി തരംതിരിഞ്ഞു പോയിരിക്കുന്നു. എന്താ കാരണം? മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടർ പറയാം, മന്ത്രം ഉറുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മന്ത്രിച്ചൂത എന്നൊക്കെ പറഞ്ഞാൽ അത് ശിർക്കാണ്, അത് ശിർക്കാണ്, അത് അന്ധവിശ്വാസമാണ്, അത് ദുർമന്ത്രവാദമാണ്. ഇതൊക്കെയാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിച്ചിരുന്നതെങ്കിൽ ആ മുജാഹിദ് പ്രസ്ഥാനത്ത് തന്നെയുള്ള ഒരു വിഭാഗം ഇപ്പോൾ പുതിയ ഗവേഷണം നടത്തിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ അവരിപ്പോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചൂതൽ അങ്ങനെ ശിർക്കൊന്നുമല്ല, തൗഹീദിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇപ്പോ മുജാഹിദ് വിഭാഗത്തിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിന് ഇപ്പോൾ മന്ത്രം എന്ന് പറയുന്നത് തൗഹീദിന്റെ ഭാഗമായിരിക്കുന്നു, അതിനെ ശിർക്കായിട്ട് കാണാൻ പാടില്ല. നമ്മൾ പുസ്താദിനടുത്ത് മന്ത്രിച്ചു തന്നാൽ നമ്മൾ നമ്മുടെ വിഷമം പ്രയാസമൊക്കെ പറയും, അവരതിനു വേണ്ടതൊക്കെ ചൊല്ലി നമ്മുടെ തലയിലേക്കോ നമ്മുടെ ശിരസിലേക്കോ മന്ത്രിച്ചൂതി നമ്മൾ ആത്മവിശ്വാസത്തോട് തിരിച്ചുപോയി. എന്നാൽ മന്ത്രിച്ചൂതാം എന്ന് പറയുന്ന മുജാഹിദ് മൗലവിമാരടുത്ത് എന്ന് കഴിഞ്ഞാൽ അവര് നവോത്ഥാന പ്രസ്ഥാനമാണല്ലോ. അപ്പൊ മന്ത്രിച്ചൂതാം എന്ന് പറയുമ്പോഴും മന്ത്രത്തിലുമുണ്ട് ഒരു നവോത്ഥാനം. മന്ത്രിച്ചൂതാം എന്ന് പറയുന്നിടത്ത് മുജാഹിദ് മൗലവിമാർക്ക് നവോത്ഥാനം. അവര് പറയാണ് മന്ത്രിച്ചൂതാം അതൊക്കെ ശിർക്കൊന്നുമല്ല, അതൊക്കെ തൗഹീദിന്റെ ഭാഗം തന്നെയാണ്. ഒരു കാലത്ത് ശിർക്കാണെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ മന്ത്രിച്ചൂതാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മന്ത്രിച്ചൂതാം ജന്മണ്ടി ഒരു മുജാഹിദ് മൗലവിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പ്രധാനപ്പെട്ട ശബ്ദം മന്ത്രിച്ചൂതുമ്പോ ഈ മന്ത്രിച്ചൂതുന്ന കാറ്റ് മുഴുവനും മന്ത്രിക്കപ്പെടുന്ന ആളുടെ ശരീരത്തേക്ക് എത്തണം. നമ്മളിപ്പോ ഒരു ഫാനൊക്കെ ഉള്ള ഒരു റൂമിൽ വെച്ചോ മറ്റോ മന്ത്രിച്ചൂതാണെങ്കിൽ കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാറി പോവും. അപ്പൊ ഈ മന്ത്രിച്ചൂന്ന കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അപ്പൊ മുജാഹിദ് മൗലവിമാർ മന്ത്രിച്ചൂതാം എന്ന് പറയുന്ന മുജാഹിദ് മൗലവിമാർ അവർ മന്ത്രിച്ചൂതുമ്പോ അവർക്ക് പ്രധാനപ്പെട്ട ശർത്തിതാണ് മന്ത്രിച്ചൂതാൻ പറ്റില്ല എന്നുള്ളതല്ല, മന്ത്രിച്ചൂതാൻ പറ്റും, അത് തൗഹീദിന്റെ ഭാഗമായിട്ട് അവർക്ക് മാറിയിരിക്കുന്നു. പക്ഷേ മന്ത്രിച്ചൂതപ്പെടുന്ന ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് ഈ ഊതുന്ന കാറ്റ് മുഴുവത്തണം. ഇപ്പൊ മന്ത്രിച്ചൂതാം എന്ന് പറയുന്ന മുജാഹിദ് മൗലവിമാർ അവർ മന്ത്രിച്ചൂതിക്കൊണ്ടിരിക്കുന്നത് PVC പൈപ്പിലൂടെയാണ്. മുജാഹിദ് വിഭാഗം അവിടെ എത്തിയിരിക്കുന്നു, അവരവിടെ എത്തിയിരിക്കുന്നു. ഒരു കാലത്ത് മന്ത്രിച്ചൂതാൻ പാടില്ല, അത് ശിർക്കാണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ജീർണതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിലെ പരമ്പരാഗതമായ പണ്ഡിതന്മാരെയും അതേപോലെ അത് അതനുസരിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് മുസ്ലിം സമൂഹത്തെ ഈ ശിർക്ക് ആരോപിച്ചുകൊണ്ട് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ സമുദായത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ആ തലത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന വിഭാഗമാണ്. ആ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ തൗഹീദിന്റെ കാര്യത്തിൽ തന്നെ ഇങ്ങനെ മാറ്റി പറയേണ്ട ഒരു അവസ്ഥ വിശേഷം വന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അത് ശിർക്കാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്
അത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട്, അത് ചെയ്യാൻ പാടില്ല, മതത്തിൽ കുറ്റകരമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്, അത് ശരിയാണ് എന്ന് മനസ്സിലാക്കി ജീവിച്ചു മരിച്ചു പോയ എത്ര പേരുണ്ട്? എത്ര പേര് മരണപ്പെട്ടു പോയി? ഈ വിഭാഗത്തിൽപ്പെട്ട ഇതിന്റെ നേതാക്കന്മാർ നാളെ മാശറിൽ ചെന്നുകൊണ്ട് അവർക്ക് വക്കാലത്ത് പറയാൻ പോകുമോ? അപ്പൊ ദീനുമായി ബന്ധപ്പെട്ട കാര്യം ഓരോ കാലത്തിനനുസരിച്ചുകൊണ്ട്, ഓരോ ചുറ്റുപാടിനനുസരിച്ചുകൊണ്ട്, ഓരോ പ്രദേശത്തിനനുസരിച്ചുകൊണ്ട്, ഓരോ പുതിയ പുതിയ കണ്ടെത്തലുകൾക്കനുസരിച്ചുകൊണ്ട് മാറ്റം വരുത്തേണ്ടതല്ല. അത് സമസ്ത കേരള ജമിയത്തുലമയുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കില്ല. ഒരു കൂട്ടർ ഈ വിഭാഗീയത ഇങ്ങനെ രൂക്ഷമായപ്പോ പിന്നെ ജിന്നുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് എത്തി. ഒരു കൂട്ടർ പറയാണ്, ജിന്ന് എന്ന് പറഞ്ഞാൽ അതില്ല, അതിപ്പോ ഈ ബൾബിന്റെ അടുത്തൊക്കെ ഇങ്ങനെ പാറിക്കളിക്കുന്ന ഈച്ചകൾ, പ്രാണികൾ, ബാക്ടീരിയകൾ, വൈറസുകൾ, ഇതൊക്കെയാണ് ജിന്ന്, അതിനപ്പുറമൊന്നുമില്ല. അപ്പൊ വേറെ കൂട്ടർ പറയാണ്, ജിന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമല്ല, ജിന്ന് അത് കാര്യപ്പെട്ട വിഭാഗം തന്നെയാണ്. നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നൊക്കെ നമ്മുടെ സ്ത്രീകൾ ചൂടുവെള്ളം പുറത്തേക്കൊന്ന് ഒഴിക്കാൻ പാടില്ല, ചിലപ്പോൾ ജിന്നിന്റെ ശരീരത്തിന് തട്ടിപ്പോകും, ജിന്ന് പൊള്ളിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ചൂടുവെള്ളം പുറത്തേക്ക് ഒഴിക്കാൻ പാടില്ല. ജനലും വാതിലൊന്നും പെട്ടെന്ന് അടക്കാൻ പാടില്ല, അതൊക്കെ സൂക്ഷിച്ച് അടക്കാൻ പാടുള്ളൂ, ജിന്ന് വാതിലിന്റെ ഇടയിൽ കുടുങ്ങിപ്പോകും. അങ്ങനെ ജിന്നിന് പരമാവധി സൂക്ഷിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഭാഗമാണ്. അപ്പൊ ജിന്ന് എന്ന് പറഞ്ഞാൽ അവർക്ക് പരോക്ഷമായി മനുഷ്യന് ഉപകാരവും ഉപദ്രവമൊക്കെ ചെയ്യാൻ കഴിയും, അവരുടെ സഹായം സ്വീകരിക്കാം, അതൊന്നും ശിർക്കല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. അപ്പൊ ജിന്ന് എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് ബാക്ടീരിയകളും വൈറസുകളും ഈച്ചകളും പ്രാണികളും കൊതുകുകളും ഒക്കെയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ആ വിഭാഗത്തിൽ തന്നെ പുതിയൊരു വിഭാഗം വരുന്നു, അല്ല ജിന്നിന്റെ സഹായം സ്വീകരിക്കാം, അത് ശിർക്കൊന്നുമല്ല, അത് തൗഹീദിന്റെ ഭാഗമായിട്ട് തന്നെ എണ്ണപ്പെടേണ്ടതാണ്, ജിന്നിന്റെ സഹായം സ്വീകരിക്കാം എന്ന് പറയുന്നൊരു വിഭാഗം. ഇങ്ങനെ മൂന്നും നാലും വിഭാഗമായിട്ട് മുജാഹിദ് വിഭാഗത്തിൽ ഭിന്നത രൂക്ഷമാകുന്നു. മറ്റൊരു വിഭാഗം പറയാൻ, ജിന്നുണ്ട്, അവർക്ക് പരോക്ഷമായും മനുഷ്യന് ഉപകാരമൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ സഹായം സ്വീകരിക്കാൻ പാടില്ല, അത് ശിർക്ക് തന്നെയാണ്. ഇങ്ങനെ മൂന്നും നാലും ഗ്രൂപ്പായപ്പോ അഞ്ചാമത്തെ ഗ്രൂപ്പ് കാരൻ വന്നിട്ട് പറഞ്ഞു, ഈ ജിന്നി ഉത്സവമൊക്കെ പോകട്ടെ, സംഘടന തന്നെ വിദഗ്ധാണ്, സംഘടന തന്നെ വിദഗ്ധാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഈ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും ജനറൽ ബോർഡിംഗ് കമ്മിറ്റി ഒന്നുമില്ലല്ലോ, അതൊക്കെ എപ്പോഴല്ലേ ഉണ്ടായത്? അതുകൊണ്ട് സംഘടന തന്നെ വിദഗ്ധാണ്. സംഘടന വിദഗ്ധാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വേറെ സംഘടന ഉണ്ടാക്കി. ഇങ്ങനെ മുജാഹിദ് വിഭാഗം അഞ്ചും ആറും ഗ്രൂപ്പുകളായി മുന്നോട്ട് പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഏതെങ്കിലും നാലാംകിട രാഷ്ട്രീയ പാർട്ടിക്കാർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാറ്റി മാറ്റി പറയുന്ന അവകാശവാദങ്ങളല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ തൗഹീദുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുബന്ധ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ദീനിന്റെ പേരിൽ ഉദ്ധരിക്കുന്ന കാര്യങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത്. ദീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിൽ ഇതേപോലെ കോമാളിക്കളി കളിക്കേണ്ട വിഷയമാണോ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ? അത് മതസംഘടനകൾ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അവിടെയാണ് വിശുദ്ധരായ, സത്യസന്ധരായ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ പ്രീതിക്കനുസരിച്ചുകൊണ്ട് മാത്രം ദീനിന്റെ പ്രമാണങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു പണ്ഡിത നേതൃത്വത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് നമുക്ക് ബോധ്യമാകുന്നു. കേരളത്തിലെ സമസ്ത കേരള ജമിയത്തുലമയല്ലാത്ത ഏത് മതസംഘടനകളെയും നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ മതസംഘടനകൾക്കെല്ലാം ഈ വലിയ അപകടങ്ങളും അപജയങ്ങളും സംഭവിച്ചതായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഈ അപജയങ്ങൾ ഇത് അപകടകരമാണ്. ഈ അപജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതസംഘടനകൾ എന്ന പേരിൽ, ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന പേരിൽ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വച്ച് മനോഹരമായ രീതിയിൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് ലേഖനങ്ങൾ എഴുതിക്കൊണ്ട് പുസ്തകങ്ങൾ രചിച്ചുകൊണ്ട് ലഘുലേഖകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അങ്ങനെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് അവരെ ഈമാൻ അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവർക്കിടയിൽ സത്യസന്ധമായി ദീനെ കാത്തുസൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജമിയത്തുലമയുടെ നേതൃത്വത്തിന്റെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി മുന്നോട്ടു പോകുന്ന മഹല്ല് സംവിധാനങ്ങളെ ഭദ്രമാക്കി നിലനിർത്തുക എന്ന് പറയുന്നത് നാളത്തെ തലമുറയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ നിലനിൽക്കണോ വേണ്ടയോ എന്ന ചർച്ചയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാരും നമ്മുടെ സൂഫിവര്യന്മാരും ഉലമാക്കളും ഉമറാക്കളും അവരധ്വാനിച്ചുകൊണ്ട് കട്ടപ്പെട്ടുകൊണ്ട് ഇവിടെ നേരത്തെ ജബ്ബാർ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, ഇവിടെ വിദായി പ്രസ്ഥാനക്കാർ മംഗലാപുരത്ത് വന്നുകൊണ്ട് തമ്പടിച്ചുകൊണ്ട് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ ചുമട്ടുതൊഴിലാളികൾ അവർ നാണയത്തൊട്ടുകൾ ശേഖരിച്ചുകൊണ്ട് മഹാനായ ശംസുലമയെ കൊണ്ടുവന്നുകൊണ്ട്
ദീർഘദിന നാളുകൾ വയലു പറയിപ്പിച്ചുകൊണ്ട് അഫിലിസ്ഥലത്ത് വർജമായയുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ ബിദായി പ്രസ്ഥാനക്കാരെ പ്രതിരോധിച്ചു നിർത്തുവാൻ അന്ന് ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളില്ല, സൗകര്യങ്ങളുടെ കുറവില്ല, ആളുകളുടെ കുറവില്ല, സംവിധാനങ്ങളുടെ കുറവില്ല. പക്ഷേ ഇന്ന് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചു നിൽക്കാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിശുദ്ധ ദീൻ എന്ന് പറയുന്നത് അത് നമ്മുടെ സമൂഹത്തിൽ സമസ്ത കേരജമീയത്തിനും വിഭാവന ചെയ്യുന്ന ആദർശമാണ് എന്ന് തിരിച്ചറിയാത്ത ഒരു സാധാരണ ബുദ്ധി കൊണ്ട് അന്വേഷിക്കുന്ന ആർക്കും മനസ്സിലാകാത്ത ഒരു പ്രയാസമോ ഒരു വിഷയമോ ഇന്നില്ല. കാരണം അത്രമേൽ സമസ്ത കേരജമീയത്തിനും പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് എല്ലാവർക്കും ബോധ്യമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതെല്ലാവർക്കും ബോധ്യമാണ്, എല്ലാവർക്കും ബോധ്യമാണ്. എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ബിദഅഈ പ്രസ്ഥാനക്കാർക്ക് പോലും അറിയാം, വിഘടിത വിഭാഗങ്ങൾക്ക് പോലും അറിയാം, അല്ലെങ്കിൽ മറ്റു മതസംഘടനകൾക്ക് പോലും അറിയാം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും മതപരമായ കാര്യത്തിൽ സമസ്ത കലജമീയത്തുമ ഒരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളവരാണ് ഇവിടുത്തെ മറ്റു മതസംഘടനകളെല്ലാം. എല്ലാവരും സമസ്ത കലജമീയത്തുമക്ക് സമൂഹത്തിൽ നേടിയെടുത്ത വിശ്വാസ്യത എന്ന് പറയുന്നത് അതാണ്. ആ വിശ്വാസ്യത സമസ്ത കലജമീയത്തുമക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് ഒരു റമദാനിലെ അവസാനത്തെ ദിവസം, നാളെ ചെറിയ പെരുന്നാളാകുമോ എന്ന് ആളുകൾ അവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയം, കോഴിക്കോട് നഗരത്തിന് തൊട്ടടുത്ത് മുഖദാർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു മുസ്ലിം രണ്ട് മുസ്ലിം സഹോദരന്മാർ മാസപ്പിറവി കണ്ടു. പിറ്റേ ദിവസം കണക്ക് പ്രകാരം പെരുന്നാളാവാൻ സാധ്യതയുണ്ട് എന്ന് മുജാഹിദ് പ്രസ്ഥാനം പ്രവചിച്ചിട്ടുണ്ട്. കാഴ്ചപ്രകാരം കൂടി നമ്മുടെ കാര്യമാർ ഉറപ്പിച്ചാലേ ഇവർക്ക് ഉറപ്പിക്കാൻ ധൈര്യം ഉണ്ടാവുള്ളൂ, സ്വാഭാവികമാണല്ലോ. ആ ഇരിക്കുന്ന ആ ശക്തിന്റെ ദിവസത്തിലാണ് കോഴിക്കോട് നഗരത്തിനടുത്ത് ഈ മുഖദാർ എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് മുസ്ലിം സഹോദരന്മാർ മാസപ്രവി കണ്ടു. മുജാഹിദ് വിഭാഗത്തിൽ ഈ രൂക്ഷതയും ഭിന്നിപ്പൊക്കെ ചേരിതിരിഞ്ഞിങ്ങനെ ഓരോ മുജാഹിദ് പള്ളിയിലും അടി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ രണ്ട് മുസ്ലിം സഹോദരന്മാർ മാസപ്രവി കണ്ടു എന്നറിഞ്ഞപ്പോ ഒരു മടകൂർ വിഭാഗം മുജാഹിദിന്റെ പോത്തവൻ ഇവ രണ്ടാളെയും അദ്ദേഹത്തിന്റെ കാറിൽ കയറ്റി പെട്ടെന്ന് ഹുസൈൻ മടകൂറിന്റെ ഓഫീസിൽ കൊണ്ടുപോയി. എന്നിട്ട് ഹുസൈൻ മടകൂർ എന്ന് പറയുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ നേതാവിനോട് പറഞ്ഞു, കണക്ക് പ്രകാരം ഏതായാലും നാളെ നമുക്ക് പെരുന്നാളുറപ്പിക്കാം. ഇതാ ഇവ രണ്ടുപേരും ഞാൻ നേരിട്ട് പരിചയമുള്ളവരാണ്, സത്യസന്ധരാണ്. ഇവ രണ്ടുപേരും മാസപ്പിറവ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇവരെ നിങ്ങൾ സംസാരിച്ച് ബോധ്യപ്പെടുത്തി ഇപ്പോ തന്നെ നിങ്ങൾ മാസപ്പിറവ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ വർഷം ആദ്യം ചെറിയ പെരുന്നാൾ ഉറപ്പിക്കുന്ന സംഘടന നമ്മളായിരിക്കും. ഒരു സംഘടനാ പോത്തവന്റെ ആഗ്രഹമാണ്. കാരണം കണക്ക് പ്രകാരം ഏതായാലും ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി കാഴ്ച പ്രകാരം രണ്ടാളികൾ കിട്ടിക്കഴിഞ്ഞാൽ ഹുസൈൻ മടവൂർ അപ്പോ ചെറിയ പെരുന്നാളായിട്ട് ഉറപ്പിക്കാം. ഹുസൈൻ മടവൂർ ഈ വന്ന രണ്ടാളുകളുടെ പേര് പോലും ചോദിക്കാതെ ഹുസൈൻ മടവൂർ പറഞ്ഞു, ഇവ രണ്ടുപേരെയും കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലുള്ള സമസ്തയുടെ ഓഫീസിൽ സെയ്ദ് മുഹമ്മദ് കോയത്തങ്ങളുണ്ടാകും, അദ്ദേഹത്തിന്റെ അടുത്തുകൊണ്ട് പോയാക്കാൻ പറഞ്ഞു. കാരണം എന്താണ്? ഹുസൈൻ മടവൂരിനറിയാം ഞാൻ പെരുന്നാൾ ഉറപ്പിച്ചാൽ ആ പെരുന്നാൾ സ്വീകരിക്കാനൊന്നും കേരളത്തിലെ മുസ്ലിങ്ങളെ കിട്ടില്ല എന്ന് അദ്ദേഹത്തിനറിയാം. ഇത് കേരളത്തിലെ ദക്ഷിണ കന്നഡയിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ സമസ്ത കേരജമീയത്തിനുമേ പരിചയപ്പെട്ട, സമസ്ത കേരജമീയത്തിനുമേ തിരിച്ചറിഞ്ഞ, സമസ്ത കേരജമീയത്തിനുമേ വിശുദ്ധിയെ തിരിച്ചറിഞ്ഞ സമസ്തക്കാർക്ക് മാത്രമല്ല സമസ്തക്ക് പുറത്തുള്ള മറ്റു മതസംഘടനകൾ എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ പോലുമുള്ള ഒരു വിശ്വാസമാണ്. അവർക്കറിയാം സമസ്ത പറഞ്ഞാലേ അത് സ്വീകരിക്കാൻ കഴിയുള്ളൂ. വേറെ കൂട്ടർ മാസപ്രവർത്തിച്ചിരുന്നല്ലോ, പിന്നെ അവരെ ജീവിതത്തിൽ മാസപ്രവർത്തിക്കാൻ നമ്മൾ കണ്ടിട്ടില്ല. കാരണം അപ്പോഴാണ് അവർക്കൊക്കെയുള്ള അംഗീകാരവും അവർക്കൊക്കെയുള്ള സ്വീകാര്യതയും മനസ്സിലായത്. അവർക്കൊക്കെയുള്ള എന്റെ നാട്ടിലൊരു ഒരു ഒരു മൗലവിക്ക് പേര് തന്നെ ഉണ്ട്. ആ മൗലയുടെ പേര് സ്റ്റൂൾ ഖത്തീബ് എന്നാണ്. സ്റ്റൂൾ ഖത്തീബ് ഈ പറയപ്പെട്ട മാസപ്പിറവി ഉറപ്പിച്ച സമയത്ത് ഞങ്ങളുടെ നാട്ടിലോ പരിസരത്തൊന്നും അവർക്ക് അങ്ങനെ ഒരു മാസപ്പിറവി അനുസരിച്ചുകൊണ്ട് പെരുന്നാളിസ്കരിക്കാൻ അങ്ങനെ കഴിയില്ല. അങ്ങനെ ഇവർ പുഴയിൽ പോയി, പുഴയുടെ മണൽപ്പുറത്ത് ഒരു 10-35 ആൾ കൂടിയിട്ട് പെരുനാളനിസ്കാരം നടത്തി. ആ പെരുനാളനിസ്കാരത്തിന് പുതുമ നിർവഹിക്കാൻ വേണ്ടി അവിടെ മെമ്പറൊന്നും ഉണ്ടാവില്ലല്ലോ, മണൽപ്പുറത്ത് ഒരു സ്റ്റൂളിട്ട് ആ സ്റ്റൂളിന്റെ മുകളിൽ കയറിയിട്ട് ഇയാൾ കുത്തുപൂതി. അതിനുള്ള കുത്തുമക്കടയിൽ ഈ സ്റ്റൂൾ മറിഞ്ഞ് ഇയാൾ ഉള്ളൊപ്പിച്ചു. അയാളുടെ പേരിപ്പോഴും മാസപ്പറി. ആ വിവാദം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കുറയായി, പക്ഷെ അയാൾക്ക് ഇപ്പോഴും നാട്ടുകാർ വിളിക്കുന്ന പേര് സ്റ്റൂൾ ഖത്തീബ് എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളൊക്കെ ഇവിടുത്തെ ഓരോ ആളുകൾക്കും ഓരോ സംഘടനകൾക്കും മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ ദക്ഷിണ കന്നഡയിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ
സമസ്ത കേലജമീയത്തിനുമേ തിരിച്ചറിഞ്ഞവരൊക്കെ ഈ സമസ്ത കേലജമീയത്തിനുമേ വിശ്വാസ്യതയും അംഗീകാരവും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ എന്ത് വിവാദങ്ങൾ ഉണ്ടായാലും എന്ത് ബഹളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഏത് തരത്തിലുള്ള ചൂഷണങ്ങൾ നടത്താൻ ശ്രമിച്ചാലും അവിടെയെല്ലാം സമസ്ത കേരളജമീയത്തിനുമ എന്തു പറയുന്നു എന്ന് കാതോർക്കുന്ന വലിയൊരു ജനവിഭാഗം ഇവിടെ ശേഷിക്കുന്നു എന്ന തിരിച്ചറിവാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടൊക്കെ ചില വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കാലത്ത് സമസ്ത കേരളജമീയത്തിനുമ അതിനെക്കുറിച്ച് ഒരൊറ്റ പ്രസ്താവന ഇറക്കിയിട്ടുള്ളൂ. ആ വിവാദകാരമായിട്ടുള്ള ആ വസ്തു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് ആധികാരികമായി സ്ഥിരീകരിക്കപ്പെടുന്നതുവരെ അതുമായി ബന്ധപ്പെട്ട ചൂഷണത്തിൽ മുസ്ലിം സമുദായം വഞ്ചിതരാവാൻ പാടില്ല എന്നൊരൊറ്റ പ്രസ്താവനയെ സമസ്ത കേരളജമീയത്തിനും ഇറക്കിയിട്ടുള്ളൂ. സമസ്ത കേരളജമീയത്തിനുമായ കേന്ദ്ര മുഷാവറ അതിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യാനും ആധികാരികത സ്ഥിരപ്പെടുന്നതുവരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പറഞ്ഞു കേൾക്കുന്നതിൽ മുസ്ലിം സമുദായം വഞ്ചിതരാകാൻ പാടില്ല എന്ന് ഒരു പരസ്യ പ്രസ്താവന മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. സമസ്ത കേരളജമീയത്തിനുമ നേരിട്ട് അതിനെപ്പറ്റി ഒരു വിശദീകരണ സമ്മേളനം നടത്തേണ്ടി വന്നിട്ടില്ല. പിൽക്കാലത്ത് ഒരു പ്രസ്താവന നടത്തേണ്ടി വന്നിട്ടില്ല. പിൽക്കാലത്ത് സമസ്ത കേന്ദ്ര മുഷാവറ യോഗം അതിനുവേണ്ടി പ്രത്യേകം ചേരേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല. സമസ്ത വാക്യ പറഞ്ഞിട്ടുള്ളൂ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിന്റെ ആധികാരികത സ്ഥിരീകരിക്കപ്പെടുന്നതുവരെ വിശ്വാസി സമൂഹമേ നിങ്ങൾ അതിൽ വഞ്ചിതരാവാൻ പാടില്ല എന്ന ഒറ്റ വാക്യ പറഞ്ഞിട്ടുള്ളൂ. സമസ്തയുടെ മുഷാവറയുടെ ആ പ്രഖ്യാപനം വന്ന ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ അത് കൊണ്ടു നടക്കുന്ന ആളുകളുടെ മുഷാവറയോ അതിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു സംഘടന പോലും ഔദ്യോഗികമായി ഈ നിമിഷം വരെ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്നുവരെ പ്രസ്താവനയോ പ്രഖ്യാപനമോ നടത്തിയിട്ടില്ല. കാരണം എന്താണ്? സമസ്ത കേരളജമീയത്തിനുമുള്ള കേന്ദ്ര മുഷാവറ അതിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തോ സത്യമുണ്ട് എന്ന് അവരുടെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് തന്നെ അറിയാം. പക്ഷെ ഇവിടെ പലതും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ദീനോ ദീനിന്റെ നിയമങ്ങളോ മാനദണ്ഡങ്ങളോ അല്ല, അവനവന്റെ സുഖസൗകര്യങ്ങളും അവനവന്റെ കടപ്പാടുകളും അവനവന്റെ ഭാവി ജീവിതവും അവനവന്റെ യാത്രാ സൗകര്യങ്ങളും അവനവന്റെ വീടിന്റെ സൗകര്യങ്ങളും അവനവന്റെ തൊഴിലും സുരക്ഷിതവും അതിന്റെ ഭദ്രതയും ഒക്കെ അനുസരിച്ചുകൊണ്ടാണ് പല ആളുകളും ദീനീ പോത്രങ്ങൾക്ക് മുന്നോട്ട് പോയിക്കുന്നുവെങ്കിൽ ഈ ദീനീ പോത്രങ്ങളുടെ മാനദണ്ഡം അല്ലെങ്കിൽ സമൂഹത്തിൽ നേരും നെറിയും തിരിച്ചറിയപ്പെടുന്നതിന്റെ മാനദണ്ഡം ഈ സാമ്പത്തികമായ കടപ്പാടുകളും ബന്ധങ്ങളും ബന്ധനങ്ങളുമാണെങ്കിൽ ഒരുപക്ഷെ നാളെ റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന സമയത്ത് ഈ മാനദണ്ഡങ്ങളൊന്നുമല്ല അവിടെ പരിഗണിക്കപ്പെടുന്നത് എന്ന് സാന്ദർഭികമായിട്ട് ഓരോരുത്തരും ഓർക്കുന്നതും മനസ്സിലാക്കുന്നതും തിരിച്ചറിയും നല്ലതാണ് എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ എന്ത് വിവാദമുണ്ടാകുമ്പോഴും അവിടെയെല്ലാം മുസ്ലിം സമൂഹം വലിയ പ്രതിഷേധത്തോടുകൂടി വലിയ പ്രക്ഷോഭങ്ങളുമായി കടന്നു വരാറുണ്ട് എന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ആ സ്നേഹത്തിന്റെ ഭാഗമാണ്. കാരണം ഒരു വിശ്വാസി അവൻ സമ്പൂർണ്ണ വിശ്വാസിയാവണമെങ്കിൽ അവന്റെ ഈമാൻ പരിപൂർണമാവണമെങ്കിൽ അവനവന്റെ മാതാപിതാക്കളെക്കാൾ ഭാര്യ സന്താനത്തിനേക്കാൾ ഈ ഭൂമിയോഗത്ത് അവനെന്തെല്ലാം വിലപിടിപ്പുള്ളതായിട്ടുണ്ടോ അതിനേക്കാളൊക്കെ അപ്പുറം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നുവോ അന്നേ അവൻ സമ്പൂർണ്ണ വിശ്വാസിയാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവാചകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ എന്തിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടന്നാലും വിവാദങ്ങളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സ്വാഭാവികമാണ്. ഉണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണമാണ്. അത് മുൻകൂട്ടി തീരുമാനിച്ചുണ്ടാകുന്ന പ്രതികരണമല്ല. അത് സ്വാഭാവികമായ പ്രതികരണമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഒരു ശത്രു വന്നുകൊണ്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പച്ചക്ക് തെറി വിളിക്കുന്ന രംഗമുണ്ടായി. വളരെ മോശമായ പദപ്രയോഗങ്ങളുടെ തെറിപ്രയോഗം നടത്തുന്നു. തെറി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ തെറി വിളിക്കുന്ന ആരാണ്? ജറാഹ് എന്ന് പറയുന്ന ഒരു അവിശ്വാസിയായ മനുഷ്യനാണ്, ശത്രുവാണ്.
പക്ഷേ ആ തെറി വിളിക്കുന്ന ജറാഹിന്റെ പുത്രൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച പ്രവാചകൻ അതിലേറ്റം സ്നേഹിക്കുന്ന അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബിയാണ്. അപ്പൊ അബൂ ഉബൈദ എന്ന് പറയുന്ന സ്വഹാബി പ്രവാചകന്റെ അടുത്തിരിക്കുന്നുണ്ട്. ആ അബൂ ഉബൈദയുടെ പിതാവായ എന്നാൽ ഇസ്ലാമിന്റെ ശത്രുവായ ജറാഹാണ് ദൂരെ നിന്നുകൊണ്ട് പ്രവാചകനെ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. മുഹമ്മദെ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വാടാ, ഞാനുമായിട്ട് അടികൂടാനുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കും. സ്വന്തം പിതാവാണെങ്കിൽ പോലും തന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ തെറി വിളിക്കുന്ന സഹിക്കാൻ കഴിയാതെ വന്നപ്പോ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു മെല്ലെ പ്രവാചകൻ നടത്തി എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, വിളിക്കുന്നത് എന്റെ പിതാവാണ് ഒക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇപ്പോഴും സമ്മതം തന്നാൽ എന്റെ പിതാവാണ് എന്നും ഞാൻ നോക്കൂല, ഞാനിപ്പോഴാണ് ശരിയാക്കി തരാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞു വീണ്ടും ജറാഹ് വന്നുകൊണ്ട് വീണ്ടും രൂക്ഷമായ ഭാഷയിൽ തെരുവിളിക്കാൻ തുടങ്ങി. പ്രവാചകൻ വീണ്ടും തെരുവിളിക്കാൻ തുടങ്ങിയപ്പോ അപ്പോഴും അബൂ ഉബൈദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നിങ്ങളെനിക്ക് അനുമതി തരണം, ഞാൻ ആ ശത്രുവായ ഇസ്ലാമിന്റെ ശത്രുവായ ആ ജറാഹിനെ ഞാൻ ഇപ്പൊ വകവരുത്തി തരാം, എന്റെ പിതാവാണ് എന്നതൊന്നും എനിക്ക് പ്രശ്നമല്ലാതെ. അപ്പോഴും അബൂ ഉബൈദയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് നീ ക്ഷമിക്കും, ഉണ്ടാതിരിക്കും, അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ വീണ്ടും സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ജറാഹ് വന്നിട്ട് തെറുവിളിക്കാൻ തുടങ്ങി. വളരെ രൂക്ഷമായ മോശമായ സാക്ഷി. വീണ്ടും തെറുവിളിക്കാൻ തുടങ്ങിയപ്പോ ഇതൊക്കെ ഇങ്ങനെ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സുഹാബിക്ക് തോന്നി, ഞാനിപ്പൊ ഇനിയും പ്രവാചകന്റെ അടുത്ത് സമ്മതം ചോദിക്കാൻ ചെന്നാൽ സമ്മതം കിട്ടുന്നില്ല, അങ്ങനെ ഞാനിതിപ്പോ തീരുമാനിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് സ്വന്തം പിതാവിന്റെ തല വെട്ടിയെടുത്ത് കൂട്ടിയ ജറാഹ് എന്ന് പറയുന്ന സ്വന്തം പിതാവിന്റെ തല വെട്ടിയെടുത്തുകൊണ്ട് പ്രവാചകന്റെ മുമ്പിൽ ഹാജരാക്കി അബൂ ഉബൈദ റളിയല്ലാഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ വിഷമിച്ചു, എന്തായാലും സ്വന്തം പിതാവിന്റെ തലയിലെടുത്തിട്ട് എന്നെ ചീത്ത പറഞ്ഞു, എന്നെ മോശമായി രീതിയിൽ വെല്ലുവിളിച്ചു, ഇതൊക്കെയാണ് കാരണമെങ്കിൽ പോലും സ്വന്തം പിതാവിന്റെ തല ഒരു മകനെടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രവാചകന്റെ മനസ്സ് വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വന്നിട്ട് ആ സംഭവങ്ങളൊക്കെ വിവരിച്ചിട്ട് ഈ തലയെടുത്തു വന്ന പിതാവിന്റെ തലയെടുത്തു വന്ന അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ അല്ലാഹു സൂചിപ്പിച്ച വാചകം ഉലാഇക ഹിസ്ബുല്ലാഹ്, ഇവൻ അല്ലാഹുവിന്റെ പാർട്ടിയാണ്, ഇവൻ അല്ലാഹുവിന്റെ പാർട്ടിയാണ്. സ്വന്തം പിതാവിന്റെ തലയെടുത്തു വന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത വിളിച്ച് അങ്ങനെ പ്രവാചകനോട് രണ്ട് തവണ അനുമതി ചോദിച്ചു, അനുമതി കൊടുത്തില്ല. മൂന്നാമത്തെ തവണ അനുമതി ചോദിച്ചാൽ അനുമതി തരില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അനുമതി ചോദിക്കാൻ പോകാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവാചക സ്നേഹം കൊണ്ട് സ്വന്തം പിതാവിന്റെ തലയെടുത്തുകൊണ്ട ആ മനുഷ്യനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ഉലാഇക ഹിസ്ബുല്ലാ, അവൻ അള്ളാഹുവിന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞു. പ്രവാചക സല്ലല്ലാഹു അലൈഹി സംഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ഈ നിമിഷം വരെ ഖിയാമത്ത് നാൾ വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കുന്ന, മോശപ്പെടുത്തുന്ന, ആ ചരിത്രങ്ങൾ വക്രീകരിക്കുന്ന ഏത് സാഹചര്യങ്ങൾ ഏത് സമൂഹത്തിലും വിശ്വാസി സമൂഹം ഈമാനവശേഷിക്കുന്ന ഒരു സമൂഹം എവിടെയുണ്ടോ അവിടെയെല്ലാം പ്രതികരണങ്ങൾ സ്വാഭാവികമാണ്. ഇത് സംഘടനാപരമായ പ്രശ്നമൊന്നുമല്ല, ഇത് സംഘടനകൾ തമ്മിൽ പ്രശ്നമല്ല, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ ബാധിക്കുന്ന ഒരു വൈകാരികമായ വിഷയമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്തുക്കളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും. അതുകൊണ്ട് ഏതുകൊണ്ടുവന്നാലും എന്തുകൊണ്ടുവന്നാലും അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് സമൂഹത്തിന് മുമ്പിൽ ആധികാരികമായി സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ട് അത് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനെ സ്വീകരിക്കാനും അതിൽ നിന്ന് പടക്കത്തെടുക്കാനും അത് കൊണ്ടു നടക്കുന്നവരെ പോലും ബഹുമാനിക്കാനും നമ്മളൊക്കെ സദാ സന്നദ്ധരാണ്. പക്ഷേ അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി യാതൊരു ബന്ധവുമില്ലാതെ ആ ബന്ധമോ അതിന്റെ ആധികാരികതയോ ഈ നിമിഷം വരെ സമർത്ഥിക്കാൻ കഴിയാതെ എന്തെങ്കിലും സാമ്പത്തികമായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ
കച്ചവട ചരക്കാക്കി മാർക്കറ്റിലെ ഏതെങ്കിലും വസ്തുക്കളാക്കി അവതരിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ പൊക്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം അതിനനുവദിക്കുന്ന പ്രശ്നമില്ല. ഇതാണ് സമസ്ത കേരള ജമിയത്രമയും അതിന്റെ പോഷക ഘടകങ്ങളും പ്രവർത്തിക്കുന്ന ഏത് പ്രദേശമാണെങ്കിലും ഏത് മഹല്ലാണെങ്കിലും അവിടെ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് സമസ്ത കേരള ജമിയത്രമായി എന്ന് പറയപ്പെടുന്ന ആ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ജീവിക്കുന്ന ഓരോ പ്രദേശത്തും ആ അതിന്റെ അനുയായികളുടെ ശ്വാസോച്ഛ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പ്രതികരണങ്ങൾ സ്വാഭാവികമാണ്. ഇതേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളുടെയെല്ലാം ആകത്തുക എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഇത് പണ്ഡിതന്മാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് അത്രയും സൂക്ഷ്മത പുലർത്തി എന്ന് ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്തിന് ലക്ഷക്കണക്കിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കൈമാറ്റം ചെയ്യപ്പെട്ട ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്ത് വലിയ സംഭാവന അർപ്പിക്കപ്പെട്ട മഹാൻ ഇമാം ബുഖാരി തങ്ങൾ ഒരു കപ്പൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ യാത്രയിൽ നമ്മൾ സാധാരണ ബസ് യാത്ര പോലെയല്ല, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. സഹയാത്രികരുമായിട്ടൊക്കെ അങ്ങനെ കൂടി സംസാരിക്കും, പരിചയപ്പെടും, പരിചയപ്പെട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് കിടന്നുറങ്ങും, അങ്ങനെ ആത്മസുഹൃത്തുക്കളായിട്ട് മാറും. കാരണം ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. കപ്പലിൽ ഇമാം ബുഖാരി തങ്ങളും സഹയാത്രികളോടൊപ്പം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന സഹയാത്രികളോട് ഇമാം ബുഖാരി തങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ ഇതേപോലെയുള്ള യാത്രയിലൊക്കെ എന്റെ സമ്പാദ്യങ്ങളൊക്കെ ഞാൻ സ്വർണ്ണ നാണയങ്ങളാക്കി മാറ്റി അതൊരു ചെറിയ കിടിയിലാക്കി വസ്ത്രത്തിനടിയിൽ സൂക്ഷിച്ചു വെക്കാറാണ് പതിവ് എന്ന് പറഞ്ഞു. പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞു, യാത്രയിൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് സമ്പാദ്യങ്ങൾ മുഴുവൻ സ്വർണ്ണ നാണയമാക്കി അതൊരു കിടിയിലാക്കി വസ്ത്രത്തിനടിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെക്കാറാണ് പതിവ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഈ സഹയാത്രയും ഈ സംഭവം ഈ കാര്യം പ്രത്യേകം നോക്കി. അത് ശരി, ഇയാളുടെ വസ്ത്രത്തിനടിയിൽ കുറച്ച് സ്വർണ്ണക്കിടി സ്വർണ്ണ നാണയമുണ്ട് എന്ന് പറഞ്ഞത് ഈ സഹയാത്രയെ പ്രത്യേകം നോക്കി. യാത്ര തുടരുകയാണ്. പിറ്റേ ദിവസം ഈ കപ്പലിൽ വെച്ചുകൊണ്ട് ഈ സഹയാത്രികൻ പെട്ടെന്നൊരു ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, എന്റെ സ്വർണ്ണക്കിഴി നഷ്ടപ്പെട്ടേ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. ഈ സഹയാത്രികൻ എന്റെ സ്വർണ്ണക്കിഴി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കിയപ്പോ യാത്രക്കാരൊക്കെ ഒരുമിച്ച് കൂടി, കാരണം കപ്പലിൽ നിന്ന് ആരും പുറത്തേക്ക് പോകാനൊന്നും ആരും അകത്തേക്ക് വരാനില്ല, നടുക്കടലിലുള്ള യാത്രയല്ല. അപ്പൊ കള്ളൻ എന്തായാലും കുടിക്കാൻ വേണ്ടി അവിടെ പരിസരം ആകെ പരിശോധിച്ചു, ആകെ അന്വേഷിച്ചു, അവിടെ ഒന്നും അങ്ങനെ സ്വർണ്ണക്കിഴി കണ്ടെത്തിയില്ല. അവസാനം ഈ ബഹളം വെച്ച ആ സഹയാത്രികനെ രണ്ടാള് മാത്രം ഒറ്റക്ക് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നമ്മൾ ഈ കപ്പൽ പരിസരത്ത് ആകെ പരിശോധിച്ചു, അങ്ങനെ സ്വർണ്ണക്കിഴി കണ്ടെത്തിയില്ല. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട യാത്രക്കാരാരെങ്കിലും നിനക്ക് സംശയം ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സഹയാത്രികൻ മഹാനായ ഇമാം ബുഖാരി തങ്ങളെ ചൂണ്ടിട്ട് പറഞ്ഞു, ആ മനുഷ്യനത് മോഷ്ടിച്ചു എന്നെനിക്ക് ബലമായ സംശയമുണ്ട് തോന്നുന്നു. അപ്പൊ രണ്ടാൾ ഇമാം ബുഖാരി തങ്ങളെടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കൂടെ ഇത്രയും ദിവസം യാത്ര ചെയ്യുന്ന നമ്മുടെ സഹയാത്രികന്റെ സ്വർണ്ണക്കിഴിയാണ് നഷ്ടപ്പെട്ടത്, നിങ്ങളത് മോഷ്ടിച്ചു എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഒരു ദേഹപരിശോധന നടത്താൻ സമ്മതം തരണമെന്ന് പറഞ്ഞു. ഇമാം ബുഖാരി തങ്ങൾ രണ്ട് കൈ ഉയർത്തി പരിശോധിച്ചോളാം പറഞ്ഞു. ഇമാം ബുഖാരി തങ്ങളുടെ ദേഹമാസ്തകരം പരിശോധിച്ചു, അങ്ങനെ സ്വർണ്ണക്കിഴി കണ്ടെത്തിയില്ല. അപ്പൊ നിങ്ങളുടെ പുട്ടിയും ഭാണ്ടൊക്കെ എടുത്തോളാം പറഞ്ഞു. അവരൊക്കെ പരിശോധിച്ചു. ഇമാം ബുഖാരി തങ്ങൾ ഇരുന്ന ആ പ്രദേശവും അതിന്റെ ആ അദ്ദേഹത്തിന്റെ പൊട്ടും പാണ്ഡൊക്കെ ആകെ പരിശോധിച്ചു, അങ്ങനെ സ്വർണ്ണത്തിന് കണ്ടെത്തിയില്ല. ഇത് കണ്ടെത്താതായപ്പോൾ ഈ ബഹളം വെച്ച ആളെ ഇവർ രണ്ടുപേരും ദൂരേക്ക് വിളിച്ചിട്ട് കുറെ ദേശത്തോട് സംസാരിച്ചു. ഒരു നിരപരാധിയുടെ പേരിൽ അങ്ങനെ അരമണി നീക്കാൻ പാടുണ്ടോ? നിനക്ക് അങ്ങനെ ഉറച്ച വിശ്വാസമില്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം മോട്ടിച്ചെന്ന് പറയാൻ പാടുണ്ടോ? ഇപ്പോ നമുക്കിടയിൽ അദ്ദേഹത്തിനൊരു റിമാർക്ക് വന്നില്ലേ? എന്നാൽ അദ്ദേഹത്തിന് കിട്ടിയതുമില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ ബഹളം വെച്ചതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുറെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഓരോരുത്തരും അവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് തിരിച്ചുപോയി. എല്ലാവരും ഇരിപ്പിടങ്ങളിലേക്ക് തിരിച്ചു വന്നപ്പോ ഈ ബഹളം വെച്ച യാത്രക്കാരൻ വീണ്ടും ഇമാം ബുഖാരി തങ്ങടുത്തേക്ക് പോയിരുന്നു. എന്നിട്ട് തങ്ങളോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ അടുത്ത കിടിയില്ലേന്ന്, നിങ്ങളുടെ കയ്യിൽ ആ കിടിയില്ലേന്ന് ചോദിച്ചു. ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞു, നിനക്ക് സ്വർണ്ണ നാണയം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ, നിനക്ക് സ്വർണ്ണ നാണയം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ, എന്നെ കള്ളനാക്കണം, ഈ ആളുകൾക്കിടയിൽ എന്നെ ഒരു മോശക്കാരനാക്കണം. ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്വം എന്താ നിനക്കറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ ശേഖരിച്ച്, അത് കേവലം ഹദീസ് ശേഖരിക്കുകയല്ല,
ആ ഹദീസുകൾ കടന്നു വന്ന പരമ്പരകൾ പോലും സംശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തി, അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പറയാവുന്നതാണെന്ന് ഉറപ്പുവരുത്തി, അത്രയും സംശുദ്ധമായ പരമ്പരകളിലൂടെ കടന്നു വന്ന ഹദീസുകൾ മാത്രം കടഞ്ഞെടുത്തുകൊണ്ട് അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ ഹദീസുകളായി നിവേദനം ചെയ്യുക എന്ന വളരെ പ്രധാനപ്പെട്ട, ഈ ലോകത്ത് ഒരു സത്യവിശ്വാസി നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള എന്നെക്കുറിച്ചൊരു മോട്ടാവായിട്ട് നീ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ നിന്റെ മുമ്പിൽ ഞാൻ നിരപരാധിയായി മനസ്സിലാക്കാം, ഒരുപക്ഷെ യാത്രക്കാരെ മുഴുവൻ വിളിച്ചുകൊണ്ട് എന്റെ നിരപരാധിത്വം പറഞ്ഞു മനസ്സിലാക്കാം, ഒരുപക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് എന്റെ നിരപരാധിത്വം മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് അവസരമുണ്ടായിക്കാം, പക്ഷേ ഞാൻ എന്റെ മരണശേഷം ഒന്നോ രണ്ടോ തലമുറകൾക്ക് ശേഷം ഏതെങ്കിലും ഒരു കാലത്ത് ഞാൻ നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് ആ ചർച്ചകൾക്കിടയിൽ ആ ഇമാം ബുഖാരി എന്ന് പറയപ്പെടുന്ന ആ ഹദീസ് നിവേദനം ചെയ്ത വ്യക്തി ഒരു ദിവസം ഒരു കപ്പൽ യാത്ര നടത്തിയ സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു മോശം ആരോപണം ഉണ്ടായിരുന്നു, അദ്ദേഹം അത്രത്തോളം വിശ്വസ്തനല്ല എന്ന് പിൽക്കാല പണ്ഡിതന്മാർക്കിടയിൽ അങ്ങനെ ചർച്ച വന്നു കഴിഞ്ഞാൽ ഞാൻ മുഖേന ലോകത്തിന് കൈമാറപ്പെട്ടിട്ടുള്ള മുഴുവൻ ഹദീസുകളും ദുർബലപ്പെടും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എത്രയോ സുന്നത്തുകൾ നഷ്ടപ്പെടുന്ന വലിയൊരു അപകടകരമായ സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ എന്റെ വിശുദ്ധിയും എന്റെ സത്യസന്ധതയും എന്റെ വിശ്വാസതയും നിലനിർത്താൻ വേണ്ടി നീ ആ ബഹളം വെച്ച സമയത്ത് തന്നെ എന്റെ അരയുടെ എന്റെ വസ്ത്രത്തിനടിയിൽ ഉണ്ടായിരുന്ന ആ സ്വർണ്ണക്കിടി എടുത്തുകൊണ്ട് ഞാൻ കടലിലേക്ക് എറിഞ്ഞിരുന്നു എന്ന് ഇമാം ബുഖാരി തങ്ങൾ ഈ മനുഷ്യന്റെ മുമ്പാകെ സൂചിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിഷയം സമൂഹത്തിൽ പറയുമ്പോ, പ്രവാചകന്റെ ഹദീസുകളെ കുറിച്ച് പറയുമ്പോ, ആ ഹദീസുകൾ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പണ്ഡിതനെ എടുക്കുന്ന സൂക്ഷ്മതയാണെങ്കിൽ അത് കേവലം ഇമാം ബുഖാരി തങ്ങൾക്ക് മാത്രം ബാധകമായ കാര്യമല്ല, പിൽക്കാല പണ്ഡിതന്മാർക്ക് മാത്രം ബാധകമായ കാര്യമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ എന്ത് പറയുമ്പോഴും എന്ത് പ്രചരിപ്പിക്കുമ്പോഴും അതെല്ലാം ആ സത്യസന്ധതയും ആ വിശ്വാസതയും നിലനിർത്തിക്കൊണ്ട് മാത്രമേ മുസ്ലിം സമൂഹത്തിനിടയിൽ പറയാൻ പാടുള്ളൂ എന്ന തിരിച്ചറിവാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ സൂക്ഷ്മതയും ഈ സത്യസന്ധതയും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഓരോ പണ്ഡിതന്മാരും ഇക്കാലം അത്രയും കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഓരോ പണ്ഡിതന്മാരും ഈ വിശ്വാസം നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് വന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതിനുശേഷം കടന്നു വന്നിട്ടുള്ള ഓരോ പണ്ഡിതന്മാരും ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുലമയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരുൾപ്പെടെ അവിടെ എല്ലാം ജീവിതത്തിൽ അത് ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അത്രയും സത്യസന്ധമായി നാളെ ഇതിന്റെ പേരിൽ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് എന്ന ബോധ്യത്തോടുകൂടി മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ദീനുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടാറുള്ളത്. ഏത് കാര്യങ്ങളും അങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവർക്ക് മുമ്പാകെ ഒരു കത്ത് വരുന്ന ഒരു മഹല്ല് കമ്മിറ്റിയിൽ നിന്ന്. അവരെ പരാതി എന്താണ്? ആ മഹല്ലിൽ എന്തൊരു തൊരീക്കത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മഹല്ല് കമ്മിറ്റി ജനബോഡിയോ കൂടിയിട്ട് ഈ തൊരീക്കത്തിനെ നമ്മൾ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് സമസ്ത കേരള ജംഇയ്യത്തിനോട് ചോദിക്കാം. സമസ്തയുടെ തീരുമാനം അനുസരിച്ചുകൊണ്ട് നമുക്ക് മഹല്ല് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാം എന്ന് തീരുമാനിച്ച് സമസ്തയിലേക്ക് കത്തു. സമസ്ത കേരള ജംഇയ്യത്തിന് മുഷാവറയിൽ കത്തി ചർച്ച ചെയ്തു. ആ തൊരീക്കത്തുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതി അതിനെക്കുറിച്ച് പഠിച്ച് തൊട്ടടുത്ത മുഷാവറ യോഗത്തിൽ അവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ ആ സമിതി പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് മുമ്പാകെ വന്ന ഈ കത്ത് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ സബ് കമ്മിറ്റിയായി ഈ തൊലീക്കത്തിനെ കുറിച്ച് പഠിക്കാനും വേണ്ടി ഞങ്ങളെ നിയോഗിച്ചു. അതനുസരിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചു. ആ പഠനമനുസരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണ പ്രകാരം നമ്മുടെ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ അന്വേഷണ പ്രകാരം ഇതൊരു വ്യാജ തൊലീക്കത്താകട്ടെ. ഞങ്ങൾ അന്വേഷണത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി ഞങ്ങൾ നടത്തിയ അന്വേഷണ പ്രകാരം ഇതൊരു വ്യാജ തൊലീക്കത്താകട്ടെ. അതിനുള്ള എല്ലാ തെളിവുകളും ന്യായങ്ങളും മുഷാവർക്ക് മുമ്പാകെ സമർപ്പിച്ചു. എല്ലാ തെളിവുകളും ന്യായങ്ങളും മുഷാവർക്ക് മുമ്പാകെ സമർപ്പിച്ചപ്പോ ഒരു സംവാദവേദി പോലെ മുഷാവർ അംഗങ്ങൾ പരസ്പരം അതിനെക്കുറിച്ച് നിരന്തരമായി ചോദ്യോത്തരങ്ങളായി അത് സംബന്ധമായിട്ട് മുടിനാരിഴ കീറിക്കൊണ്ടുള്ള ദീർഘമായ ഒരു ചർച്ച തന്നെ ആ മുഷാവർ യോഗത്തിൽ നടന്നു. അങ്ങനെ മുഷാവർ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പണ്ഡിതന്മാർക്കും ബോധ്യപ്പെടുന്നു, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി നമ്മൾ നടത്തിയ അന്വേഷണത്തിന്റെ ഒടുവിൽ ഇതൊരു വ്യാജ തൊലീക്കത്താണ് എന്ന് നമുക്ക് ബോധ്യമായിരിക്കും. അങ്ങനെ മുഷാവർ യോഗം ചേർന്നുകൊണ്ട് അതൊരു വ്യാജ തൊലീക്കത്താണ് എന്ന് അവിടെ പ്രഖ്യാപിക്കാൻ പോവാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ പ്രഖ്യാപിക്കാൻ പോവാണ്.
ആ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ആ യോഗത്തിൽ അധ്യക്ഷൻ എഴുന്നേറ്റുന്നുകൊണ്ട് മുഷാവറങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്. ഒരു തുനീക്കത്തിനെ കുറിച്ച് സമസ്തയുടെ തീരുമാനം ചോദിച്ചുകൊണ്ട് കത്ത് വന്നു. ആ കത്തനുസരിച്ചുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ സമിതി ഉണ്ടാക്കി. ആ സമിതി അതിനെക്കുറിച്ച് പഠിച്ച് ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ റിപ്പോർട്ടിനെ അധികരിച്ചുകൊണ്ട് നമ്മൾ ദീർഘസമയം കൂടെ ചർച്ച ചെയ്തു. നമുക്കെല്ലാം ബോധ്യമായിരിക്കുന്നു ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണ പ്രകാരം വ്യാജ തുനീക്കത്താണ്, മുസ്ലിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റാവുന്ന തുനീക്കത്തല്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ഓരോരുത്തരോടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പങ്കെടുത്ത ഓരോ പണ്ഡിതന്മാരോടും വെവ്വേറെയായിട്ട് ഞാൻ വീണ്ടും പ്രത്യേകമായിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത മുഷാവറയിലെ യോഗാധ്യക്ഷൻ എഴുന്നേറ്റുന്നുകൊണ്ട് ആ മുഷാവറ അങ്ങോട്ട് ചോദിക്കുകയാണ്, സമസ്തകാല ജമിയത്തിനും ഒരു തുരീക്കത്ത് വ്യാജമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നാളെ അത് ലോകമറിയും. നാളെ അത് ലോകമറിയും സമസ്ത ആ തുരീക്കത്തിനെ അത് വ്യാജ തുരീക്കത്താണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ സമസ്തയിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു മനുഷ്യനും പിന്നെ ആ തുരീക്കത്തിന്റെ പിറകെ പോകില്ല. സമസ്തയിൽ വിശ്വാസം അർപ്പിക്കുന്ന ആരെങ്കിലും ആ തുരീക്കത്തിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ഈമാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടും. അപ്പൊ വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് സമസ്തയുടെ മുഷാവർ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീണ്ടും ഇതെല്ലാം നമുക്ക് ബോധ്യമാണ്, പക്ഷെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗാധ്യക്ഷൻ മുഷാവറങ്ങളോട് 3 തവണ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത് വ്യാജ തുരീക്കത്താണ് എന്ന് നമ്മൾ തീരുമാനമെടുത്തതിന്റെ പേരിൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത നമ്മൾ ആരെങ്കിലും ഇതിന്റെ പേരിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് 3 തവണ ആവർത്തിച്ച് ചോദിച്ചു. മുഴുവൻ മുഷാവറങ്ങളും ഒരിക്കലുമില്ല, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണ പ്രകാരം നമ്മുടെ പ്രമാണങ്ങൾക്ക് വിധേയമായി ഇത് വ്യാജ തുരീക്കത്താണെന്ന് നമുക്ക് സത്യസന്ധമായി ബോധ്യം വന്നിരിക്കുന്നു, ഇത് സമൂഹത്തോട് തുറന്നു പറയാവുന്നതാണ് എന്ന് 3 തവണ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഓരോരുത്തരുടെയും കൃത്യമായ സമ്മതം കിട്ടിയതിന് ശേഷമാണ് സമസ്തകേല ജമീയത്തുലമ ആ തുരീക്കത്ത് വ്യാജമാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇത് സമസ്തകേല ജമീയത്തുലമ മുസ്ലിം സമൂഹത്തിനിടയിൽ ദീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എടുക്കുന്ന തീരുമാനത്തിന്റെ പ്രത്യേകതയാണ്, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആഭാസങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ കാക്കു ഉസ്താദൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു വസ്തുവിന്റെ പുറത്ത് ഒരു കാലത്തും ഖിയാമത്ത് നാൾ വരെ കണ്ടെത്താൻ പാടില്ലാത്ത വളരെ അപകടകരമായ മുസ്ലിം സമൂഹത്തെ കൊല ചെയ്യുന്നതിന് വേണ്ടി, ലോകത്തെ ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി ഇന്നും ഈ നിമിഷവും കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ സിമ്പൽ പതിക്കുന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ് എന്ന് എങ്ങനെ സത്യവിശ്വാസി വിശ്വസിക്കും? അവിടെയല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോചനത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിന്റെ വസ്തുതകൾ മനസ്സിലാകേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ച അത്രയും ഷറഫാക്കപ്പെട്ട ഒരു വസ്തുവാണെങ്കിൽ പലാ കാലങ്ങളിലും അത് പരിശുദ്ധമാണ്, വിശുദ്ധമാണ്. ആ വിശുദ്ധമായ വസ്തുവിന്റെ മുകളിൽ ലോകത്തെ മുസ്ലിം സമൂഹത്തെ ചുട്ടരിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിക്കുന്ന ഈ സമുദായത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശത്രുരാജ്യത്തിന്റെ ചിഹ്നം അതിന്റെ മുകളിൽ പതിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സാധാരണ ബുദ്ധിയുള്ള മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം ഒരു പണ്ഡിതനല്ല, ഒരു പണ്ഡിത സംഘടനയല്ല, കേവലം ഒരു മതസംഘടനയല്ല, അത് കേരളത്തിൽ നിന്ന് പോലുമല്ല, ഇന്ത്യയിൽ നിന്ന് പോലുമല്ല, അതൊരു പക്ഷേ ഇസ്രയേൽ ഉൾപ്പെടെയുള്ള മുസ്ലിം ലോകത്തെ ഇസ്ലാമിക സമൂഹത്തെ ശണ്ഡീകരിക്കാൻ വേണ്ടി വലിയ തോതിലുള്ള അജണ്ടകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഏതോ വിഭാഗമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിയാവുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിത്. കാരണം നമുക്കൊക്കറിയാം, ഏത് മനുഷ്യന്റെ സാധാരണ ബുദ്ധി കൊണ്ട് പരിശോധിച്ചാലും അറിയാവുന്ന ഒരു സംഗതി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കളവ് പറയാൻ പാടില്ല എന്നറിയാത്തവരല്ല ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പറയാൻ പാടില്ല എന്നറിയാത്തവരല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പറയാൻ പാടില്ല എന്നറിഞ്ഞുകൊണ്ടും ഇത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലാഭത്തെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചും സൗഖ്യ സൗകര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോ സത്യസന്ധമായി ദീനിൽ വിശ്വസിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുന്ന ഓരോ സത്യവിശ്വാസിയും
വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കാനും മനസ്സിലാക്കാനും പരിശോധിക്കാനും ഇത്തരത്തിലുള്ള സുവർണാവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ബഹുമാനായ നാസർ ഫൈസി കൂടത്തായി ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ബഹുമാനിനെ തങ്ങൾ ദുആക്ക് നേതൃത്വം കൊടുക്കാൻ ഇവിടെ എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. സമസ്ത ജംഇയ്യത്തുലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം കഴിഞ്ഞ എത്ര പതിറ്റാണ്ട് കാലമായി മുസ്ലിം ഉമ്മത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ദിശാബോധത്തിന്റെ അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ടറിയാം. സത്യസന്ധമായി മാത്രം, വിശുദ്ധമായി മാത്രം ദീനിന്റെ നന്മകൾ കൈകാര്യം ചെയ്യപ്പെട്ടുള്ള മഹാന്മാർ. ആ സമസ്ത കേരള ജമിയത്തുലമയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പാരമ്പര്യം, അതിന്റെ ചരിത്രത്തിലെ ഈ എട്ടര പതിറ്റാണ്ട് കാലത്തിലുള്ള ഈ ഉന്നതമായ പാരമ്പര്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം ഈ സത്യസന്ധതയുടെയും വിശുദ്ധിയുടെയും അടയാളമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഏതൊരു സംഘടനയും ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ രണ്ട് കാര്യമാണ് പറഞ്ഞ് പരിചയപ്പെടുത്താനുണ്ടാവുക. ഒന്ന്, ആ സംഘടനക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാവിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയും. ആ നേതാവിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയും. ആരാണെങ്കിലും ഒരു സംഘടന, ഒരു പ്രസ്ഥാനത്തെ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന രീതി എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ കാണാറുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഓരോ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിരിക്കുന്നു. പുതിയ പുതിയ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പാർട്ടികളൊക്കെ പരിചയപ്പെടുന്ന എന്താണ്? ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇന്നയാളാണ്, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഇന്നതാണ്, അദ്ദേഹം ഇത്ര മഹാനാണ്, അദ്ദേഹം ഇത്തരത്തിലുള്ള ഭരണ നൈപുണ്യമുള്ളയാളാണ് എന്നൊക്കെ പറയും. രണ്ടാമത്, ആ പാർട്ടിയുടെ നയം ഇന്നതാണ്, അതിന്റെ സമീപനം ഇന്നതാണ്, അതിന്റെ ആദർശം ഇന്നതാണ്, ഇത് പറയാറുണ്ട്. സാധാരണ സമൂഹത്തിന് മുമ്പിൽ ഏത് പ്രസ്ഥാനം പരിചയപ്പെടുത്തുമ്പോഴും അതിന്റെ ലീഡർഷിപ്പിനെ പരിചയപ്പെടുത്തും, രണ്ടാമത് അതിന്റെ ആശയത്തെ പരിചയപ്പെടുത്തും. സമസ്ത ജനജമികേന്ദ്രമായി എന്ന് പറയുന്ന ഈ പണ്ഡിത പ്രസ്ഥാനത്തെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോഴും അതിന്റെ നേതൃത്വത്തെ കുറിച്ച് വരക്കല് മുല്ലപ്പോയ തങ്ങൾ മുതൽ ഇന്നതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനായ കോയക്കുട്ടി ഉസ്താദ്, അതേപോലെ ചെറുശ്ശേരി ഉസ്താദ് വരെയുള്ള ദീർഘമായ ആ എട്ടര പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യത്തിലെ ഓരോ കണ്ണികളെയും അഭിമാനത്തോടുകൂടി നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, സമസ്ത കലജമിയത്രമ വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽജമായയുടെ ആദർശത്തെക്കുറിച്ച്, ആദർശത്തിന്റെ പ്രാമാണികതയെക്കുറിച്ചും പരിചയപ്പെടുത്താൻ സാധിക്കും. എന്നാൽ സമസ്തയുടെ ഖാദിമീങ്ങളായ നമുക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന മൂന്നാമത്തൊരു കാര്യമുണ്ട്. ആ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമസ്ത കേരള ജംഇയ്യത്തുലമ ഇക്കാലം അത്രയും വിഭാവന ചെയ്ത ആദർശങ്ങളും തത്വങ്ങളും നിലപാടുകളും നയങ്ങളും അതിന്റെ ഓരോ പ്രഖ്യാപനങ്ങളും സത്യസന്ധമായിരുന്നു, അത് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഈ അടുത്ത കാലത്ത് നമ്മൾ ഇവിടെ പറഞ്ഞ സമസ്തയുടെ ഖജാൻജിയായിരുന്ന മഹാനായ പാറന്നൂർ ഉസ്താദ് വരെയുള്ള ആ ദീർഘമായ പരമ്പരയിൽ നമ്മോട് വിട പറഞ്ഞ ഓരോ പണ്ഡിതന്മാരുടെയും അന്ത്യനിമിഷങ്ങൾക്ക് സാക്ഷിയായ, അതിന്റെ സാക്ഷികളെ നിങ്ങൾക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ അതിന്റെ ചരിത്രം പരിശോധിക്കാം, അവരുടെ ബന്ധുവിത്രാദികളെ കുറിച്ച് അന്വേഷിക്കാം, അവരോട് അന്വേഷിച്ചാൽ അറിയാം. ഈ പണ്ഡിതന്മാരെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആ പണ്ഡിതന്മാരോടെ എല്ലാം ഈ ലോകത്തോട് വിട പറയുമ്പോ വളരെ സത്യസന്ധമായി, വളരെ വിശുദ്ധമായി, പുഞ്ചിരിയോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് അക്ഷരശുദ്ധിയോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് സ്ഫുടമായി ഉച്ചരിച്ചുകൊണ്ട് എത്രയോ സാക്ഷികൾ മുഖേന അങ്ങനെ മരണപ്പെട്ടു എന്നത് നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രത്തിൽ മാത്രം കാണാൻ കഴിയുന്ന അഭിമാനകരമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോഴും അത് വിഭാവന ചെയ്യുന്ന ആദർശത്തെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോഴും അത് രണ്ടും സത്യസന്ധമാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഓരോ ആലിമും നമ്മോട് വിട പറഞ്ഞു പോകുന്ന ആ മരണം പോലും സാക്ഷ്യപ്പെടുത്തുന്നു. സമസ്ത കേരള ജംഇയ്യത്തുലമ സത്യസന്ധമായ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രീതിക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന കക്ഷിയാണ് എന്ന് അവരുടെ മരണം സാക്ഷ്യപ്പെടുന്നത് കാണാൻ സാധിക്കും. അവരൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ അവസാനമായി ഉച്ചരിച്ച വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നല്ല പറഞ്ഞത്, ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇത് സമസ്ത ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർക്ക് മാത്രം അവകാശപ്പെടാവുന്ന സംഗതിയാണ്. ഞാനതിന്റെ മറുവശം പറയുന്നില്ല, നിങ്ങൾക്ക് ആലോചിക്കാം.
അതിന്റെ മറുവശം ഞാൻ പറയുന്നില്ല, നമ്മുടെ മാന്യത കൊണ്ട് ഞാൻ മറച്ചു വെക്കുന്നു. പക്ഷേ സ്വതന്ത്രമായി നിങ്ങൾക്ക് അന്വേഷിക്കാം. സമസ്ത കേരള ജമിയത്തുലമയുടെ എത്ര പതിറ്റാണ്ടുകാലത്തിന്റെ ചരിത്രത്തിനിടയിൽ ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും മൂല്യങ്ങളും അള്ളാഹുവിന്റെ ദീനിക്ക്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിരുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിലായിരുന്നു എന്ന് മരണത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് അതിന്റെ മഹാർഹന്മാരായ പണ്ഡിതന്മാർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവരെ പോലെ ജീവിക്കാൻ പരിശ്രമിക്കാനും അവരെ പോലെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനും നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഈ വിനീതിനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസീദ് ചെയ്യുന്നു. വാഹ്റബിലാലമീൻ. Thank you.